ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചിക്കനാണ്. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കണമെന്ന് നമുക്കറിയില്ല. ഉണ്ടാക്കി നോക്കാത്തവരെന്നെ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഓക്കെ, നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: ബൺ, cabbage, പെപ്പർ, ഓയിൽ, ഒനിയൻ, ക്യാപ്സിക്കം, ക്യാരറ്റ്, ചിക്കൻ ഫ്രൈ ചെയ്തത്, മയോണൈസ്, എഗ്ഗിൽ സാൾട്ടും പെപ്പറും ഇട്ടിട്ട് മിക്സ് ചെയ്തത്. ആദ്യം ചൂടായ പാനിൽ കുറച്ച് ഓയിൽ ഒഴിക്കണം. എന്നിട്ട് ഉള്ളിയും ഇട്ടിട്ട് നല്ലോണം വഴറ്റുക. ഉള്ളി കുറച്ച് വഴറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് ക്യാബേജും ക്യാരറ്റും കൂടി ഇടണം. ഒന്നും കൂടി മിക്സ് ചെയ്യാം. ഇത് കുറച്ച് വഴന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ഇടാം. ഇത് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ചിക്കനും ഇടാം. ഒന്നും കൂടി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പെപ്പറും ഇടാം. ഇതൊന്നും കൂടി മിക്സ് ചെയ്യാം. നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എങ്ങനെ ബണ്ണിൽ വെക്കുന്നത് നോക്കാം. ബണ്ണ് ഹാഫാക്കി മുറിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് മയോണൈസ് പുരട്ടാം. ഇനി ഇതിൻ്റെ മുകളിൽ മസാല വെക്കാം. ഫ്രൈ പാൻ ചൂടാക്കാൻ വെക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. ചൂടാകുന്ന സമയം കൊണ്ട് ഇതിലേക്ക് എഗ്ഗും സാൾട്ടൊക്കെ ഇട്ട് മിക്സ്ചർ ഇതിൻ്റെ മുകളിൽ ഒഴിക്കാം. നാലെണ്ണത്തിൽ എഗ്ഗ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ പാനിലോട്ടേക്ക് ഇടാം. ഒരു സൈഡ് ആയിട്ടുണ്ട്. നമുക്ക് തിരിച്ചിടാം. നമ്മൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. നിങ്ങളെന്തായിട്ടും എൻ്റെ ചിക്കൻ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.